കടുവ ഭീതിയിൽ വയനാട് പുൽപ്പള്ളി പ്രദേശത്തെ ജനങ്ങളാണ് കടുവ ഭീതിയിൽ കഴിയുന്നത്. കടുവയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ വളർത്തുമൃഗങ്ങളും ആക്രമണത്തിന് ഇടയായി. ഭീതി നിലനിൽക്കുമ്പോഴും കടുവയെ പിടികൂടാൻ വനം വകുപ്പിന് സാധിച്ചിട്ടില്ല. വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയ ശിവകുമാറിനെയാണ് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ജനവാസ കേന്ദ്രത്തിൽ നിന്നും 1 കിലോമീറ്റർ ഉൾവനത്തിലാണ് മൃതദേഹം കണ്ടെത്തിയതും. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ഒരു പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. ഇതോടെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി. കടുവ ഇവിടെ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ടുള്ളതാണ്. മാസങ്ങളായിട്ട് അങ്ങനെ കാൽപ്പാട് കാണുന്നുണ്ട്. ഇപ്പം അത് കൂടുതലായി കൊണ്ടിരിക്കുകയാണ്. കടുവയെ പിടികൂടാൻ വനംവകുപ്പ് നടപടികൾ ആരംഭിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായിട്ടില്ല. വർഷങ്ങളായി വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചു കൊല്ലാറുണ്ടെങ്കിലും മനുഷ്യനെ കടുവ ആക്രമിച്ചു കൊന്നതിന്റെ ഭീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. കടുവയുടെ പ്രയാസം വല്ലാണ്ട് തന്നെയുണ്ട്. ഭയങ്കര പേടിയാണ്. ഈ കുഞ്ഞു മക്കളാണ്, അതുങ്ങൾ ഏത് നേരത്തും ഈ വഴി തന്നെ കളിക്കുന്നത്. പറഞ്ഞാൽ അവർക്ക് ആ പേടി എന്നാന്നുള്ളത് മനസ്സിലാക്കാൻ ഒരു അറിവായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കാണ് അതിലേറെ വിഷമങ്ങളുള്ളത്. കാരണം കൊച്ചുങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ ഏത് നേരത്തും പുറകെ പുറകെ എന്നുള്ളതാണ്. അതുകൊണ്ട് രാത്രിയായാലും പകലായാലും പേടിച്ച് തന്നെയാണ് ഞങ്ങൾ കഴിയുന്നത്. കടുവയെ പിടികൂടാൻ പരിമിതികളുണ്ടെന്നാണ് വനംവകുപ്പിന്റെ വാദം. കടുവ ഭീതിയെ തുടർന്ന് പ്രതിഷേധ സമരത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. അടിയന്തരമായി ഈ കാട്ടുമൃഗത്തെ, ഈ നരഭോജിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം. അല്ലാത്ത പക്ഷം കക്ഷിരാഷ്ട്രീയത്തിനതീതമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും സംഘടിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ആരംഭിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനം, വയനാട്.